ഒരു താരത്തെ നഷ്ടമായി അധികനാൾ തികയും മുമ്പേ മറ്റൊരു അഭിനേത്രിയെ കൂടി മലയാളി പ്രേക്ഷകർക്ക് മുന്നിൽ നിന്നും വിടവാങ്ങിയിരിക്കുന്നു. സമാന രീതിയിലായിരുന്നു നടി അപർണ നായരുടെയും വിയോഗം. തൊട്ടടുത്ത് തന്നെ രഞ്ജുഷാ മേനോനെയും വിധി കവർന്നു. വീടിനുള്ളിൽ തൂങ്ങിയ നിലയിലാണ് കണ്ടെത്തിയത്. അവസാന ഇൻസ്റ്റാഗ്രാം പേജിൽ നിറയെ സന്തോഷം മുതലായ വിഷയങ്ങൾ സംബന്ധിച്ച പോസ്റ്റുകളായി താരം ആശ്വാസമാണ്. അപ്പോൾ എനിക്ക് ദുഃഖമില്ല, ദേഷ്യമില്ല, ഞാൻ തനിയെയല്ല, ഞാനൊന്നുമല്ല എന്നർത്ഥമാക്കുന്ന ഒരു പോസ്റ്റാണ് അവസാനമായി പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാം പേജിൽ നിറയെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും റീൽസും മാത്രമാണ് ഉള്ളടക്കം. നടി ശ്രീദേവി അനിലിനു കൂടെയുള്ള രസമുള്ള റീൽസുകളാണ് ഇൻസ്റ്റാഗ്രാമിൽ താരം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. സന്തോഷത്തോടു കൂടിയുള്ള താരത്തിന്റെ അവസാന വീഡിയോകളാണിത്. സഹതാരങ്ങൾക്ക് ഇപ്പോഴും അഞ്ഞെട്ടൽ മാറിയിട്ടില്ല. ഒരാൾ കുറിച്ചതിങ്ങനെ, "വിശ്വസിക്കാൻ പറ്റുന്നില്ല ചേച്ചി, ഈ ചിരി ഒരിക്കലും മറക്കില്ല. ഇന്ന് ചേച്ചിയുടെ ബർത്ത്ഡേ ആയിട്ട് വിഷ് ചെയ്യാൻ സ്റ്റോറി ഇടാനിരുന്നതാ, എന്നിട്ടിപ്പോൾ ഈ സ്റ്റോറിയാണല്ലോ ഇടേണ്ടി വന്നത്." രഞ്ജുഷയ്ക്ക് ചില സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളുണ്ട്. സീരിയൽ അഭിനയത്തിനായി മാറി നിൽക്കുമ്പോൾ അമ്മയുടെ സംരക്ഷണത്തിലാണ് മകൾ. 30ഓളം സീരിയലുകളിൽ രഞ്ജുഷ വേഷമിട്ടിട്ടുണ്ട്. വിഷാദ ലുക്കുള്ളതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട റോളുകൾ സംവിധായകൻ തന്നിരുന്നു എന്ന് രഞ്ജുഷ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് നെഗറ്റീവ് വേഷങ്ങൾ കിട്ടിത്തുടങ്ങിയതെന്നും. സെന്റ് തെരേസാസിൽ MA ഇംഗ്ലീഷ് ലിറ്ററേച്ചറും BA ഭരതനാട്യവും പഠിച്ചു. പഠനകാലങ്ങളിൽ യൂത്ത് ഫെസ്റ്റിവലിലെ മറ്റും സജീവമായിരുന്നു രഞ്ജുഷ. വിശ്വാസിയായതുകൊണ്ട് എല്ലാ മാസവും തിരുപ്പതി ദർശനം നടത്തുന്ന പതിവുമുണ്ടായിരുന്നു. സഹതാരങ്ങൾക്കും എന്നും കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർക്കും ഇതൊരു ഞെട്ടലും തന്നെയാണ്.